ഞാൻ 2 വർഷം ഒരു അനാഥാലയത്തിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. കുടക്കുട്ടി അവരെ ആ കുട്ടിയെ അങ്ങനെയാണ് എല്ലാവരും വിളിക്കുന്നത്. ആ അനാഥാലയത്തിൽ അനാഥർക്കും ഭക്ഷണം എന്നതിനപ്പുറം ഒരു കുട്ടി എന്നുള്ള ഒരു പരിഗണനയും. കുഴക്കുട്ടി എന്ന് കേട്ടാൽ നമുക്ക് എന്താണ് പെട്ടെന്ന് ഓർമ്മ വരിക? എവിടെ നിന്നോ ഒഴുക്കിൽപ്പെട്ടെത്തി ആരുടെയോ കയ്യിൽ കിട്ടിയ ഒരു കുട്ടി എന്നല്ലേ. എന്നാൽ അനാഥാലയങ്ങളിലും അഗതി മന്ദിരങ്ങളിലും എത്തിപ്പെടുന്ന കുട്ടികൾ അങ്ങനെ പുഴക്കുട്ടികളായി മാറരുത് എന്ന് ഓർമ്മിപ്പിക്കുന്നു മുക്താർ ഉദരംപൊയിൽ. സാധാരണ പറയാണ്ട് നിന്നെ പുഴയിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഈ കുട്ടി ഒരു പുഴയിൽ നിന്ന് കിട്ടിയതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കുട്ടിയാണ് കുടക്കുട്ടി. അവരെ ആ കുട്ടിയെ അങ്ങനെയാണ് എല്ലാവരും വിളിക്കുന്നത് ആ അനാഥാലയത്തിൽ. അതാണ് ആ കുട്ടിയെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇതിലെ കഥ പറയുന്നത്. അതുകൊണ്ടാണ് പുഴക്കുട്ടി. സത്യത്തിൽ അനാഥരായ ആളുകളൊക്കെ അവരുടെ രക്ഷിതാക്കളെ കുറിച്ച് അവർക്ക് ഇത്തരം ചില സ്വപ്നങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആ പുഴക്കുട്ടി എന്നുള്ള പേരിൽ ആ ഈ കഥ പറയുന്നത്. ഞാൻ 2 വർഷം ഒരു അനാഥാലയത്തിൽ ഞാൻ പഠിച്ചിട്ടുണ്ട്. ഞാൻ ഒരു അനാഥനായിട്ടുള്ള അഗതികൾക്ക് കൂടി ഈ അനാഥാലയത്തിൽ പഠിക്കാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ 2 വർഷം ഞാൻ ഒരു അനാഥാലയത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അനുഭവിച്ചതും എൻ്റെ കൂടെ ജീവിച്ച ആളുകൾ അവരുടെ ഞാൻ കണ്ടതും അവർ പറഞ്ഞതുമായിട്ടുള്ള കഥകളും അവരുടെ ഞാൻ നേരിൽ കണ്ട ചില കാഴ്ചകളും ഒക്കെയാണ് ഈ നോവൽ എഴുതാൻ. അഗതികൾക്ക് അനാഥർക്കും ഭക്ഷണം എന്നതിനപ്പുറം ഒരു കുട്ടി എന്നുള്ള ഒരു പരിഗണനയും ആ ഒരു പിന്തുണയും ഒരു സാന്ത്വനവും ഒരു സ്നേഹവും ആ ഈ അനാഥാലയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കിട്ടാതെ പോകുന്നത് സ്നേഹമാണ്. ഇതിൽ പറയാൻ ശ്രമിച്ച ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു കുട്ടി അനാഥനാ പിതാവ് നഷ്ടപ്പെടുമ്പോൾ അയാളുടെ ആ കുട്ടിയുടെ മാതാവും സഹോദരങ്ങളും കൂടെ ഉണ്ട്. പക്ഷെ ആ കുട്ടി അനാഥാലയത്തിൽ വരുന്നതോടുകൂടി ആ കുട്ടിക്ക് പിതാവിനെ മാത്രമല്ല മാതാവിനെയും സഹോദരങ്ങളെയും നഷ്ടപ്പെടുകയാണ്. സത്യത്തിൽ അവർ വൈകാരികമായിട്ടുള്ളൊരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അത് മനസ്സിലാക്കാൻ ഇതിലെ വാർഡന്മാർക്ക് പലപ്പോഴും സാധിക്കാറില്ല. 2 വർഷമാണ് ഞാൻ അവിടെ നിന്നിട്ടുള്ളൂ. പക്ഷേ ആ 2 വർഷത്തെ എൻ്റെ അനുഭവങ്ങൾ എൻ്റെ ഇത്രയും കാലം എൻ്റെ മനസ്സിൽ വലിയൊരു വേദനയായിട്ടുണ്ട്. ആ വേദനയാണ് സത്യത്തിൽ ഇങ്ങനൊരു പുസ്തകമെഴുതാൻ എന്നെ പ്രചോദിപ്പിച്ചത്.